ഹായ്, മൈ നെയിം ഈസ് തോമസ്. ഞാനിന്നൊരു പുതിയൊരു എഐ ടൂളായിട്ടാണ് നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത്. ഈ എഐ ടൂളിന്റെ പേരാണ് ഒപ്റ്റിമൈസർ എഐ. ഈ എഐ ഉപയോഗിച്ച് നിങ്ങൾക്ക് എന്തിന്റെയും സൗണ്ട് ഉണ്ടാക്കാം. ആനിമൽസ് ആയാലും എന്ത് സൗണ്ടും, കാറിന്റെ സൗണ്ട്, ആനിമൽസ് എന്തിന്റെ സൗണ്ടും നിങ്ങൾക്ക് ഉണ്ടാക്കാം. ഇതിന്റെ ഇതിന്റെ സെറ്റിംഗ്സ് ഒന്ന് നമുക്ക് നോക്കാം. ഇത് എത്ര മിനിറ്റ് സെക്കൻഡ്സ് വേണമെന്നാണ്. എത്ര സെക്കൻഡ്സ് വേണമെങ്കിൽ നമുക്കത് ഇത് ചെയ്യാം. 3 സെക്കൻഡ്സ്. സോ നമുക്ക് ഒന്ന് ടൈപ്പ് ചെയ്യാം. ഞാൻ ഹോഴ്സിന്റെ സൗണ്ടാണ് ട്രൈ ചെയ്യാൻ നോക്കുന്നത്. ജനറേറ്റ്. ജനറേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഒരു 5 തരത്തിലുള്ള ഹോഴ്സിന്റെ സൗണ്ട് വന്നു. നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. 5ഉം ഡിഫറൻറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് വേറൊരെണ്ണം ടൈപ്പ് ചെയ്യാം. ക്ലോസിംഗ് 5 ആയിട്ടുണ്ട്. ഡോർ ക്ലോസിംഗ്. എക്സാക്റ്റ് ഡോർ അടയ്ക്കുന്ന പോലെ ഉണ്ട്. ഒറിജിനൽ സൗണ്ട് പോലെ. ഓക്കെ, ഇനി നമുക്ക് എന്താ ഏത് സൗണ്ടാ ടെസ്റ്റ് ചെയ്യണ്ടേ? ഫ്ലൈറ്റ്. ഇത് മന്ത്ലി 50 ക്രെഡിറ്റ്സ് നമുക്ക് കിട്ടുന്നുണ്ട്. നമുക്ക് ഒരുപാട് സൗണ്ട്സ് നമുക്ക് ആവശ്യമുള്ള സൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. യപ്പ്. നിങ്ങൾക്ക് 50 ക്രെഡിറ്റ്സ് എവരി മന്ത് കിട്ടും. അതുകൊണ്ട് ഒരുപാട് സൗണ്ട് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. താങ്ക് യു.